ഹലോ, വെൽക്കം ടു ജോ ആൻഡ് ജോയ്. ഇന്നത്തെ വീഡിയോ നമ്മുടെ നെക്സ്റ്റ് നമ്മുടെ ആഘോഷിപ്പോ എന്നാ വരാൻ പോകുന്നത്, റംസാൻ അല്ലേ. അപ്പോ ഒരു റംസാൻ സ്പെഷ്യൽ ചിക്കൻ ദം ബിരിയാണിയാണ്. നമ്മൾ ഏത് ആഘോഷങ്ങളായാലും നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാല് വീട്ടിലുള്ള എല്ലാവരും കൂടെ ഒത്തുചേരുമ്പം നമ്മുടെ മനസ്സ് നിറച്ച്, സ്നേഹം നിറച്ച്, നമ്മുടെ പേരൻസ് ആയാലും നമ്മൾ എവിടെ പോയാലും അവർ നമ്മളോട് ഒരുപാട് സ്നേഹമുള്ളതുകൊണ്ട് ഒരുമിച്ച് കൂടുമ്പോൾ ഈ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ ബിരിയാണിക്കകത്തും അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നതിനകത്ത് ഒരുപാട് സാധനങ്ങൾ ചേർത്ത ബിരിയാണിയാണ് കേട്ടോ. ഒരു ഈസി വേ ഓഫ് നമുക്ക് പറ്റത്തില്ല ബിരിയാണി ഉണ്ടാക്കുമ്പോൾ. ബിരിയാണിക്ക് നല്ല സമയമെടുത്ത് നന്നായിട്ട് നെയ്യൊക്കെ ചേർത്ത് എല്ലാ ഇൻഗ്രീഡിയൻസും അതിന്റെ ശരിയായ അളവിൽ ചേർത്ത് ബിരിയാണി ഉണ്ടാക്കുമ്പോഴാണ് അതിന്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുന്നത്. അന്നേരം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്നതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നറിയാവോ, നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇത് 2 കിലോ ചിക്കൻ ഉണ്ട്. അത് നന്നായിട്ട് കഴുകി വാരി വെള്ളമൊക്കെ കളഞ്ഞ് വാർന്നെടുത്തിട്ട് അതിനകത്തോട്ട് നമ്മുടെ പൊടികളും മറ്റുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കുക. ആദ്യം ഇട്ട് കൊടുത്തത് മഞ്ഞൾപ്പൊടിയാണ്, 1/2 ടീസ്പൂൺ. 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഇത് കുറച്ച് മല്ലിയില, പിന്നെ പുതിനയില. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരാണ്. പിന്നെ ഉപ്പ് അത്യാവശ്യത്തിന് ഈ ചിക്കനെ പിടിക്കാനും വേണ്ടി മാത്രം, കുറച്ച് കുരുമുളക് പൊടി ഇതിന് ഒന്ന് എരിവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക. ചിക്കൻ പീസസിൽ ഞാനൊരു ചെറുതായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, കാരണം ഇത് ഇച്ചിരി വലിയ പീസ് ആയതുകൊണ്ട് മസാലകളൊക്കെ പിടിക്കാനായിട്ട്. അയ്യോ, ഇത് പുരട്ടിക്കൊണ്ടിരുന്നപ്പോഴൊരു കാര്യം ഓർത്തേ, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടില്ല. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ അതിൻ്റെ കൂടെ നന്നായിട്ട് ചേർത്ത് പിടിപ്പിച്ചിട്ട് 1 അവർ നമ്മൾ ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ഒരു പാൻ എടുത്തിട്ട് അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തേക്കുന്നത് ഇത് നമ്മുടെ സവാള വറുത്ത് കോരാനായിട്ടാണ്, ബിസ്ത ഉണ്ടാക്കാനായിട്ട്. അത് ചെറിയ ആദ്യം ഒരു ഇച്ചിരി തീ കൂട്ടിയിട്ടിട്ട് ഒന്ന് മൂക്കുമ്പോഴത്തേക്കും തീ കുറച്ചിട്ട് നന്നായിട്ട് വറുത്ത് കോരി മാറ്റി വെക്കുക. ദേ, ഞാൻ പറഞ്ഞില്ലേ ബിരിയാണിക്ക് കുറച്ചേറെ കാര്യങ്ങളുണ്ടെന്ന്. അതെല്ലാ സാധനങ്ങളും ഞാൻ റെഡിയാക്കി വെച്ചേക്കുക, ഓരോന്നും ഞാൻ അതിനകത്തോട്ട് ഇടുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ എന്നാക്കിയാണ് വേണ്ടതെന്ന്. ഞാൻ ദേ ആ സെയിം പാനിൽ, നമ്മൾ ഉള്ളി വറുത്ത ആ പാനില്ലേ, ആ എണ്ണയ്ക്കകത്ത് തന്നെ നമ്മുടെ ചിക്കൻ പീസസ് എല്ലാം വറുത്തെടുക്കാൻ പോവാം. അതെല്ലാം ഞാനൊന്ന് വറുത്ത് മാറ്റി വെച്ചിട്ട് നെക്സ്റ്റ് നമ്മളുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ചോറ് ശരിയാക്കണം. ആ റൈസ് ശരിയാക്കാനായിട്ട് ഒരു നല്ല അടി കട്ടിയുള്ള ഒരു പാത്രം വേണം എടുക്കാനായിട്ട് കേട്ടോ. അതിനകത്തോട്ട് ഞാൻ 6 കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്, ബസ്മതി റൈസ് ആണ് എടുത്തേക്കുന്നത്. അതിന് 9 കപ്പ് വെള്ളം ഒഴിച്ചു. അപ്പോൾ 1 കപ്പിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കാണ് എടുത്തേക്കുന്നത്. ആ വെള്ളത്തിനകത്തോട്ട് കുറച്ച് ബേ ലീവ്സ്, 3-4 തക്കോലം, 4 ഗ്രാമ്പൂ, 4 ഏലയ്ക്ക, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വെക്കുക. ഉപ്പും ഇട്ട് കൊടുക്കണം. പിന്നെ 1 ടേബിൾ സ്പൂൺ പിന്നെ നമ്മൾ നാരങ്ങാ നീരും ഒഴിച്ചു കൊടുത്തു. ചോറപ്പം സെപ്പറേറ്റ് ചെയ്ത് കിട്ടും നമുക്ക്. നന്നായിട്ട് തിളച്ച് കഴിയുമ്പം നമ്മൾ കഴുകി വാരി വെച്ചേക്കുന്ന നമ്മുടെ 6 ഗ്ലാസ് അരി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊരു മീഡിയം തീയിലിട്ട് അടച്ച് മാറ്റി അങ്ങ് വെക്കുക വേവാനായിട്ട്. ഇനിയും ഒരു പാൻ എടുത്തിട്ട് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചു കൊടുക്കുക. ഇതിനകത്ത് വേണം നമുക്ക് നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി ഉണ്ടാക്കാൻ. ഇതിലോട്ട് ആദ്യം ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചേക്കുന്നതാണേ. 4 പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. ഇത് ദേ 4 സവാള, മീഡിയം സവാളയാണേ. അത് നന്നായിട്ട് അരിഞ്ഞ് വഴറ്റിയതാണ്. വഴറ്റിയിട്ട് അതിനകത്തോട്ട് നെക്സ്റ്റ് ഇട്ട് കൊടുക്കുന്ന നമ്മുടെ മഞ്ഞപ്പൊടി, അത് വീണ്ടും നമ്മൾ 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി. പിന്നെ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി. അത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേനും നെക്സ്റ്റ് നമ്മളുടെ മുളക് പൊടി, അത് കുറച്ച് എരിവുള്ളതും കാശ്മീരി ചില്ലിയുടെ ഒരുമിച്ച് ചേർത്ത് 2 ടീസ്പൂൺ ഉണ്ട് കേട്ടോ. അതും നന്നായിട്ട് മൂക്കുക. മൂപ്പിച്ചിട്ട് ചെറിയ തീയിലിട്ട് വേണം ഇതൊക്കെ മൂപ്പിക്കാൻ എപ്പോഴും കേട്ടോ. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നെക്സ്റ്റ് ഇട്ട് കൊടുക്കാൻ പോകുന്ന തക്കാളിയാണ്, 2 മീഡിയം സൈസ് പഴുത്ത തക്കാളി. അതും ചെറുതായിട്ട് അരിഞ്ഞത് അതിനകത്തോട്ട് ഇട്ട് നന്നായിട്ട് വഴച്ചി കൊടുക്കുക. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞു കഴിയുമ്പം അതിലോട്ട് നമ്മൾ നെക്സ്റ്റ് ഇട്ട് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ തൈരാണ്. തൈരിട്ടതിന് ശേഷം കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് പുതിനയിലയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. അതും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് എന്നാണെന്നറിയാവോ, നമ്മുടെ ചിക്കൻ പീസസ്. ഈ ചിക്കൻ പീസസ് എല്ലാം കൂടെ അതിനകത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത്, നിങ്ങൾക്ക് ഗ്രേവി കുറവാൻ തോന്നുവാണെങ്കിൽ ശകലം ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതേ, നമ്മൾ ആ വറുത്ത് വെച്ചിട്ടൊരു ബിസ്തയും കൂടി ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടെ അടച്ച് വെച്ച് ഒന്ന് സെറ്റ് ആവാൻ വെക്കുക. ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി. ദേ അത് റെഡിയാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ദേ ഇതൊരു നോൾട്ടയുടെ നോൺ സ്റ്റിക്ക് ബിരിയാണി മേക്കറാണ്. അപ്പം
അതിലോട്ട് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത് കുറച്ച് നെയ്യിട്ടു, പിന്നെ നമ്മുടെ ബിസ്ത കുറച്ചിട്ടു. ഓ, ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് നട്ട്സും കിസ്മിസും കൂടെ വറുത്ത് വെച്ചായിരുന്നു കേട്ടോ നെയ്ക്കകത്ത്. അത് കുറച്ചിട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും ഒക്കെ എല്ലാം കുറേശ്ശെ നമ്മൾ ഫസ്റ്റ് ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. നെയ്യ് ഇടുന്ന കാര്യം പ്രത്യേകം ഓർക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളുടെ ചിക്കൻ, ആ ഗ്രേവി ആക്കിയ ചിക്കൻ ഇല്ലേ, അത് പീസസായിട്ട് എല്ലാ സൈഡിലും എത്തത്തക്ക രീതിയിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ രണ്ട് ലെയറായിട്ടാണ് ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിൽ കുറച്ച് വലിയ പാനാണ്, കൂടുതൽ അരിക്ക് വെക്കാതാണ്. ഇതിപ്പം ഞാൻ രണ്ട് ലെയർ വെക്കാനുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത്, അരി വേവിച്ചെടുക്കുമ്പോൾ ഓർത്തോണം 75% ആകുമ്പോഴത്തേക്കും നമ്മൾ കറക്റ്റാ വെള്ളം വറ്റിയിട്ടുണ്ടായിരിക്കും. നമ്മൾ കറക്റ്റ് അളവിൽ എടുത്തു കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ആ റൈസ് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ 75% കുക്കായിട്ടുള്ളൂ ഈ റൈസ്, അത് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും അതിൻ്റെ മുകളിലോട്ട് സെയിം സ്റ്റെപ്പ് തുടങ്ങുക. കുറച്ച് മല്ലിയില, പുതിനയില നന്നായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളുടെ കിസ്മിസും വണ്ടിപ്പരിപ്പൂടെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്നത്, പിന്നെ നമ്മുടെ ബിസ്ത ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ബിരിയാണി മസാലപ്പൊടിയും കൂടെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഫ്ലേവർ കിട്ടാൻ. നിങ്ങൾക്ക് എസൻസ് ഒഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ എന്തെങ്കിലും ബിരിയാണി എസൻസ് ഒഴിച്ചാലും മതി, അല്ലെങ്കിൽ പൈനാപ്പിൾ എസൻസോ അങ്ങനെ എന്തെങ്കിലും. ഞാൻ ഇതിനകത്തൊന്നും ഒഴിക്കുന്നില്ല. അത്യാവശ്യം ലെമൺ ജ്യൂസൊക്കെ നമ്മൾ ഒഴിച്ചതാണല്ലോ, അപ്പോൾ അത് മതി. ദേ നോക്കി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ദമ്മാക്കാൻ വേണ്ടിയിട്ട് ഇതിനൊരു ലിഡുണ്ട്, ആ ലിഡ് വെച്ച് അടച്ച് അതും കൂടെ അടപ്പൂടെ വെച്ചിട്ട് അടിയിലൊരു തവ വെച്ച് ചൂടാക്കിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് വെച്ചു. 30 മിനിറ്റാണ് ഞാനിത് വെച്ചത്. 30 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോഴത്തേക്കും നല്ല മണമാണ്. ദേ നോക്ക്, ആവി അങ്ങോട്ട് പറന്ന് മേളിലോട്ട് വന്നിട്ട് നല്ല മണമാണ്. ഇലകളൊക്കെ കണ്ടോ, നന്നായിട്ട് വാടി റൈസൊക്കെ നന്നായിട്ട് വെന്തു. ഇത് ഒരു സൈഡിൽ നിന്ന് വേണം നമ്മൾ എടുക്കാനായിട്ട്. ദേ മസാലകളൊക്കെ അതിനകത്തായി, നെയ്യും ഒക്കെ ആയിട്ട് നല്ല സൂപ്പർ എന്നാ മണമെന്നറിയാവോ. അപ്പോൾ പിന്നെ നമ്മൾ കറക്റ്റ് വേവും എല്ലാം ആണ് കേട്ടോ, സെപ്പറേറ്റ് ആയിട്ടാണ് റൈസൊക്കെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നോക്കിയാൽ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ദേ റംസാന് വേണ്ടിയിട്ടുള്ള അടിപൊളി ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് ഇത് ഷെയറും ചെയ്യുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്, ഹാപ്പി റംസാൻ.